ഹലോ, നമസ്കാരം. ഞാൻ ഡോക്ടർ റിനൂപ് രാമചന്ദ്രൻ, കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ എമർജൻസി ഫിസിഷ്യനാണ്. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് പേവിഷബാധയെക്കുറിച്ചാണ്. കുറച്ചുകൂടി കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ പേവിഷബാധ വരാതെ നോക്കാം എന്നതിനെക്കുറിച്ചാണ്. എന്താണ് പേവിഷബാധ? പേവിഷബാധ എന്നത് റാബീസ് എന്ന ഒരു വൈറസ് ഉണ്ടാക്കുന്ന അസുഖമാണ്. സാധാരണയായി തലച്ചോറിനെ ബാധിക്കുന്ന ഒരു അസുഖമാണ് റേബീസ് അഥവാ പേവിഷബാധ. മൃഗങ്ങളിൽ തന്നെ സസ്തനികളിലാണ് ഈ അസുഖം സാധാരണയായിട്ട് കണ്ടുവരുന്നത്. പേവിഷബാധയേറ്റ മൃഗങ്ങൾ കടിക്കുകയോ അല്ലെങ്കിൽ അവരുടെ തുപ്പൽ കോണ്ടാക്ട് വരുമ്പോഴാണ് മനുഷ്യരിലേക്ക് അസുഖം പകരുന്നത്. പ്രധാനമായും പട്ടികളിലൂടെയാണ് മനുഷ്യരിലേക്ക് അസുഖം പകരുന്നത്. പൂച്ചകൾ, വീട്ടിലെ മറ്റു വളർത്തുമൃഗങ്ങൾ, ആട്, പശു പോലെയുള്ള മറ്റു വളർത്തുമൃഗങ്ങൾ, വന്യമൃഗങ്ങൾ എന്നിവയെല്ലാം രോഗം മനുഷ്യരിലേക്ക് പടർത്തുന്ന കാരണങ്ങളാണ്. അങ്ങനെ കടിക്കുമ്പോഴോ അല്ലെങ്കിൽ മുറിവിൽ നക്കുമ്പോഴോ തുപ്പൽ വഴി ശരീരത്തിലെത്തുന്ന ഈ വൈറസ് നാഡികൾ വഴി തലച്ചോറിലെത്തുകയും അങ്ങനെ തലച്ചോറിലെത്തിക്കഴിഞ്ഞ ശേഷമാണ് ലക്ഷണങ്ങൾ പ്രകടമാകുന്നത്. തലച്ചോറിൽ മസ്തിഷ്ക വീക്കം അഥവാ എൻകഫലൈറ്റിസ് എന്ന അവസ്ഥയാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് അബോധാവസ്ഥ, വിഭ്രാന്തി, പനി, നല്ല ശക്തമായ പനി, തലവേദനയോടുകൂടിയ ശക്തമായ പനി, അപസ്മാരം, അബോധാവസ്ഥ തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. ഇങ്ങനെ കടിക്കുമ്പോഴോ അല്ലെങ്കിൽ മുറിവിൽ നക്കുമ്പോഴോ തുപ്പൽ വഴി നമ്മുടെ മനുഷ്യരുടെ ശരീരത്തിലെത്തുന്ന വൈറസ് നാഡികൾ വഴി തലച്ചോറിലെത്തുമ്പോഴാണ് രോഗലക്ഷണങ്ങൾ പ്രകടമാവുന്നത്. തലച്ചോറിൽ മസ്തിഷ്ക വീക്കം അഥവാ എൻകഫലൈറ്റിസ് എന്നൊരു അവസ്ഥയാണ് ഉണ്ടാവുക. ഇത് ശക്തമായ പനി, നല്ല തലവേദനയോടുകൂടിയുള്ള ശക്തമായ പനി, ബോധത്തിലുള്ള വ്യത്യാസം, വിഭ്രാന്തി, അപസ്മാരം എന്നിവയ്ക്ക് കാരണമാവാം. സാധാരണഗതിയിൽ റാബീസ് ബാധിതനായ ഒരാൾക്ക് വെള്ളം കുടിക്കുന്നതിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. ഇത് വെള്ളം കാണുമ്പോഴുള്ള ഒരു ഭയമായിട്ടാണ് രോഗി പ്രകടിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് ഹൈഡ്രോഫോബിയ എന്നും കൂടി അറിയപ്പെടുന്നത്. രോഗലക്ഷണങ്ങൾ വന്നു തുടങ്ങിക്കഴിഞ്ഞാൽ ഈ അസുഖം ചികിത്സിച്ചു മാറ്റാൻ പറ്റുന്ന ഒരസുഖമല്ല. അതായത് മരണസാധ്യത ഏകദേശം 100% ആണ്. പക്ഷേ കൃത്യമായ പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ 100% നമുക്ക് വരാതെ നോക്കാൻ പറ്റുന്ന ഒരു അസുഖം കൂടിയാണ് പേവിഷബാധ. അതുകൊണ്ട് പ്രതിരോധമാണ് പ്രധാനം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മനുഷ്യരിൽ പ്രധാനമായും അസുഖം വരുന്നത് പട്ടികളുടെ കടി അല്ലെങ്കിൽ പൂച്ച അതുപോലെയുള്ള വളർത്തുമൃഗങ്ങളിലൂടെയാണ്. കൂടാതെ വന്യമൃഗങ്ങളിലൂടെയും അസുഖം വരാം. അപ്പോൾ കടിയേറ്റ് കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മുറിവ് നന്നായിട്ട് കഴുകുക എന്നുള്ളതാണ്. സാധാരണ ഒരു റണ്ണിങ് വാട്ടർ, നമ്മൾ ടാപ്പ് വാട്ടർ മതിയാവും. ടാപ്പ് വാട്ടറിൽ 10-15 മിനിറ്റ് തുടർച്ചയായി കഴുകുന്നതിന് വേണ്ടിയിട്ട് അലക്കുന്ന സോപ്പോ അല്ലെങ്കിൽ കുളിക്കുന്ന സോപ്പോ ഉപയോഗിക്കാവുന്നതാണ്. സോപ്പ് ഉപയോഗിക്കുന്നത് അവിടെ പറ്റിപ്പിടിച്ചിരിക്കുന്ന വൈറസിനെ നശിപ്പിക്കാൻ സഹായിക്കും. സാധാരണയായി നമ്മുടെ നാടുകളിൽ കാണുന്നതാണ് മുറിവ് പറ്റിക്കഴിഞ്ഞാൽ മഞ്ഞൾ പുരട്ടുക അല്ലെങ്കിൽ എന്തെങ്കിലും പച്ചിലകൾ ഉപയോഗിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. കാരണം അത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്തേക്കാം. കഴിവതും മുറിവിൽ വെറും കൈയോടെ തൊടാതിരിക്കാൻ ശ്രമിക്കുക. കാരണം കയ്യിൽ മറ്റു മുറിവുകൾ ഉണ്ടെങ്കിൽ വൈറസ് പകരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വെറും കൈ കൊണ്ട് മുറിവ് പരമാവധി തൊടുന്നത് ഒഴിവാക്കുക. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന ഒരു സമ്പ്രദായമാണ് മുറിവ് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മഞ്ഞൾ തേക്കുക അല്ലെങ്കിൽ പച്ചിലകൾ അപ്ലൈ ചെയ്യുക. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നുമില്ല എന്നുള്ളത് മാത്രമല്ല, അത് ദോഷകരമാവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ഒഴിവാക്കുക. എത്രയും പെട്ടെന്ന് തന്നെ പേവിഷബാധയ്ക്കെതിരെ കുത്തിവയ്പ്പ് അവൈലബിൾ ആയിട്ടുള്ള ആശുപത്രിയിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഷിഫ്റ്റ് ചെയ്യുക. പ്രതിരോധ ചികിത്സ തീരുമാനിക്കുന്നത് പലതരം ഘടകങ്ങളെ പരിഗണിച്ചിട്ടാണ്. സാധാരണയായി ആൻറ്റി റാബീസ് വാക്സിൻ, ആൻറ്റി റാബീസ് ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്നീ 2 മരുന്നുകളാണ് പേവിഷബാധയ്ക്കെതിരെയുള്ള ചികിത്സയ്ക്ക് സാധാരണയായി നമ്മൾ ഉപയോഗിക്കുന്നത്. മൃഗങ്ങൾ കടിച്ചിട്ടുണ്ടാകുന്ന മുറിവുകളെ സാധാരണയായി 3 കാറ്റഗറിയായിട്ട് തിരിക്കാറുണ്ട്. ഇത് ചികിത്സ തീരുമാനിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ളൊരു കാറ്റഗറൈസേഷൻ ചെയ്യുന്നത്. കാറ്റഗറി 1 നോ എക്സ്പോഷർ. സാധാരണയായി നമ്മുടെ മൃഗങ്ങളെ ഭക്ഷണം കൊടുക്കുക, മുറിവില്ലാത്ത തൊലിപ്പുറമെ മൃഗങ്ങൾ നക്കുക, ഇതൊക്കെ കാറ്റഗറി 1 ആണ്. ഈ കാറ്റഗറി 1 ഉള്ള മുറിവുകൾക്ക് അല്ലെങ്കിൽ കോണ്ടാക്റ്റിന്
ആൻറ്റി റാബീസ് വാക്സിൻ്റെയോ ആൻറ്റി റാബീസ് ഇമ്മ്യൂണോഗ്ലോബുലിൻ്റെയോ ആവശ്യമില്ല. ആ ഭാഗം സോപ്പ് ഉപയോഗിച്ച് നന്നായി കഴുകിയാൽ മാത്രം മതിയാവും. കാറ്റഗറി 2 അല്ലെങ്കിൽ മൈനർ എക്സ്പോഷർ, തൊലിപ്പുറമേയുള്ള മാന്തലുകൾ അല്ലെങ്കിൽ രക്തം പൊടിയാത്ത തരത്തിലുള്ള ചെറിയ പോറലുകൾ, ഇതൊക്കെയാണ് കാറ്റഗറി 2. ഇവിടെയും മുറിവ് നന്നായിട്ട് കഴുകുക. കാറ്റഗറി 2 മുറിവുകൾക്ക് ആൻറ്റി റാബീസ് വാക്സിൻ കൊടുക്കേണ്ടതാണ്, പക്ഷേ ആൻറ്റി റാബീസ് ഇമ്മ്യൂണോഗ്ലോബുലിൻ കൊടുക്കേണ്ട ആവശ്യമില്ല. കാറ്റഗറി 3 അല്ലെങ്കിൽ സിവിയർ എക്സ്പോഷർ. കാറ്റഗറി 3 എന്ന് പറയുന്നത് നമ്മുടെ മുറിവുള്ള തൊലിപ്പുറമേയുള്ള മുറിവുകളിൽ മൃഗങ്ങൾ നക്കുക, അല്ലെങ്കിൽ രക്തം പൊടിയുന്ന തരത്തിലുള്ള മുറിവുകൾ, കടിച്ചിട്ടോ അല്ലെങ്കിൽ മാന്തിയിട്ടോ രക്തം പൊടിയുന്ന തരത്തിലുള്ള മുറിവുകൾ ഉണ്ടാവുക, വന്യജീവികളുടെ കടി, ഇതൊക്കെ കാറ്റഗറി 3 മുറിവുകളാണ്. കാറ്റഗറി 3യിൽ നമുക്ക് സാധാരണ ചെയ്യുന്ന പോലെ മുറിവ് നന്നായിട്ട് കഴുകുക, സോപ്പ് ഉപയോഗിച്ച് കഴുകുക. ഇവിടെ ആൻറ്റി റാബീസ് വാക്സിനും ആൻറ്റി റാബീസ് ഇമ്മ്യൂണോഗ്ലോബുലിൻ 2 മരുന്നുകളും നമുക്ക് കൊടുക്കേണ്ടതുണ്ട്. ഇത് കേൾക്കുമ്പം സ്വാഭാവികമായിട്ടൊരു സംശയം ഉണ്ടാവാം, എന്താണ് ഈ ആൻറ്റി റാബീസ് വാക്സിൻ, എന്താണ് ഈ ആൻറ്റി റാബീസ് ഇമ്മ്യൂണോഗ്ലോബുലിൻ, എന്താണ് ഇവ തമ്മിലുള്ള വ്യത്യാസം? സ്വാഭാവികമായൊരു സംശയം ഉണ്ടാവാം. ആൻറ്റി റാബീസ് വാക്സിൻ എന്ന് പറയുന്നത് നമ്മൾ കുത്തിവയ്പ്പ് എടുക്കുമ്പോൾ നമ്മുടെ ശരീരം ഈ അസുഖത്തിനെതിരെയുള്ള ആൻറ്റിബോഡികൾ ഉണ്ടാക്കുകയും അങ്ങനെ പ്രതിരോധ ശക്തി കൈവരികയും ചെയ്യുന്നു. അതാണ് ആൻറ്റി റാബീസ് വാക്സിൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇതിന് ചെറിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ആൻറ്റിബോഡികൾ ഉണ്ടായി വരാൻ കുറച്ച് സമയം എടുക്കും. പക്ഷേ കാറ്റഗറി 3 പോലെയുള്ള സിവിയർ എക്സ്പോഷറിൽ അല്ലെങ്കിൽ വന്യ മൃഗങ്ങൾ കടിച്ചിട്ടുണ്ടാകുന്ന മുറിവുകളിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പ്രതിരോധം ആവശ്യമുണ്ട്. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ പ്രീഫോംഡ് അല്ലെങ്കിൽ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആൻറ്റിബോഡികൾ കൊടുക്കുകയാണ്. പെട്ടെന്നുള്ള പ്രതിരോധ ശക്തി ആർജിക്കുന്നതിന് വേണ്ടിയിട്ട് നേരത്തെ ഉണ്ടാക്കി വെച്ച ആൻറ്റിബോഡി, അതിനാണ് നമ്മൾ ആൻറ്റി റാബീസ് ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്ന് പറയുന്നത്. ആൻറ്റി റാബീസ് ഇമ്മ്യൂണോഗ്ലോബുലിൻ 2 തരത്തിലുണ്ട്. ഒന്ന് ഇക്വൈനസ്, കുതിരയിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ആൻറ്റിബോഡികൾ. അതുപോലെ തന്നെ ഹ്യൂമൻ റാബീസ് ഇമ്മ്യൂണോഗ്ലോബുലിൻ, മനുഷ്യരിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ആൻറ്റിബോഡികൾ. മനുഷ്യരിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ആൻറ്റിബോഡികൾ ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ അതിന് വിലയും വളരെ കൂടുതലാണ്. അതുകൊണ്ട് സാധാരണയായി ഇക്വൈനസ് റാബീസ് ഇമ്മ്യൂണോഗ്ലോബുലിനാണ് സാധാരണയായി നമ്മൾ കൊടുക്കുന്നത്. അതിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് അപൂർവമായിട്ട് അലർജി റിയാക്ഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള അലർജി ഉണ്ടാകുന്ന ആൾക്കാർക്ക് മാത്രമാണ് ഹ്യൂമൻ റാബീസ് ഇമ്മ്യൂണോഗ്ലോബുലിൻ ഉപയോഗിക്കുന്നത്. ആൻറ്റി റാബീസ് ഇമ്മ്യൂണോഗ്ലോബുലിൻ ഒറ്റത്തവണ എടുക്കുന്ന ഇഞ്ചക്ഷനാണ്. അത് എവിടെയാണോ മുറിവുണ്ടായത് ആ മുറിവിന് ചുറ്റും ആദ്യത്തെ ഹോസ്പിറ്റൽ വിസിറ്റിൽ എടുക്കുന്ന ഇഞ്ചക്ഷനാണ് ആൻറ്റി റാബീസ് ഇമ്മ്യൂണോഗ്ലോബുലിൻ. എന്നാൽ ആൻറ്റി റാബീസ് വാക്സിൻ നമുക്ക് 5 ഡോസ് കൊടുക്കേണ്ടി വരും. നമ്മുടെ വീട്ടിലൊക്കെ പ്രായമായ ആൾക്കാരുണ്ടെങ്കിൽ അവരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടാവും, പട്ടി കടിച്ചാൽ പൊക്കിളിന് ചുറ്റും വേദനയേറിയ വലിയ ഇഞ്ചക്ഷൻസ് എടുക്കുന്ന കാര്യം. പക്ഷെ അതൊക്കെ പണ്ട് 90കളിലെ കാര്യമാണ്. ഇപ്പോൾ ആൻറ്റി റാബീസ് വാക്സിൻ എന്ന് പറയുന്നത് നമ്മൾ സാധാരണ TT ഒക്കെ എടുക്കുന്ന പോലെ ഷോൾഡറിൻ്റെ താഴെ സിമ്പിളായിട്ട് എടുക്കാവുന്ന കാര്യമാണ്. അത് 5 ഡോസുകളാണുള്ളത്. 0, 3, 7, 14, 28 ഈ ദിവസങ്ങളിലാണ് എടുക്കേണ്ടത്. 0 എന്ന് പറയുന്നത് എപ്പോഴാണോ നമ്മൾ ആശുപത്രിയിൽ പോയി ആദ്യത്തെ ഡോസ് എടുക്കുന്നത് അത് 0. അത് കഴിഞ്ഞ് 3ാമത്തെ ദിവസം, 7ാമത്തെ ദിവസം, 14, 28 അങ്ങനെ 5 ഡോസ് എടുത്തു കഴിഞ്ഞാൽ ആ കോഴ്സ് കംപ്ലീറ്റ് ആവും. പ്രായപൂർത്തിയായ ആളുകളിൽ ഞാൻ പറഞ്ഞ പോലെ ഷോൾഡറിൻ്റെ താഴെ ഡെൽറ്റോയിഡ് മസിലിലാണ് ഈ ഇഞ്ചക്ഷൻ എടുക്കുക. ചെറിയ കുട്ടികൾക്ക് തുടയുടെ സൈഡ് ഭാഗത്തായിട്ടും എടുക്കാം. ആൻറ്റി റാബീസ് വാക്സിൻ മസിലല്ലാതെ തൊലിപ്പുറമേയും എടുക്കാറുണ്ട്. അതിന് 4 ഡോസ് മതിയാവും. നമ്മൾ ഈ പറഞ്ഞ 14ാമത്തെ ദിവസത്തെ ഡോസിൻ്റെ ആവശ്യമില്ല. 0, 3, 7, 28 അങ്ങനെ 4 ഡോസ് മതിയാവും തൊലിപ്പുറമേ എടുക്കുന്ന ഇഞ്ചക്ഷന്. ഇതും സാധാരണ മസിലെടുക്കുന്ന വാക്സിൻ പോലെ ദീർഘകാലം പ്രതിരോധ ശക്തി പ്രദാനം ചെയ്യുന്നതാണ്. ഇതിനു പുറമെ വലിയ മുറിവുകളാണെങ്കിൽ സാധാരണഗതിയിൽ നമ്മൾ മുറിവുകൾക്ക് ചെയ്യുന്ന മറ്റു ട്രീറ്റ്മെൻറ്റുകൾ, TT ഇഞ്ചക്ഷൻ, ടെറ്റനസ് TT ഇഞ്ചക്ഷൻ എടുക്കാത്ത ആളുകളാണെങ്കിൽ TT എടുക്കേണ്ടി വരും. അതുപോലെ തന്നെ ആൻറ്റിബയോട്ടിക്, വേദന സംഹാരികൾ തുടങ്ങിയ മരുന്നുകളും കഴിക്കേണ്ടി വരും. മൃഗങ്ങൾ കടിച്ചിട്ടുണ്ടാകുന്ന മുറിവുകൾ അത് വലിയ മുറിവുകളാണെങ്കിൽ കൂടി സാധാരണയായി നമ്മൾ സ്റ്റിച്ച് ചെയ്യാറില്ല, അപ്പം തന്നെ സ്റ്റിച്ച് ചെയ്യാറില്ല, പിന്നീട് നോക്കിയിട്ട് ചെയ്യുകയാണ് ചെയ്യുക. വലിയ മുറിവുകളാണെങ്കിൽ നമുക്ക് മുറിവുകൾക്ക് ആൻറ്റി റാബീസ് ട്രീറ്റ്മെൻറ്റ് പുറമെ മുറിവുകൾക്ക് സാധാരണ കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റുകൾ കൂടി വേണ്ടി വരും. ടെറ്റനസിൻ്റെ ഇഞ്ചക്ഷൻ എടുക്കാത്ത ആളുകളാണെങ്കിൽ TT ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വരും. അതുപോലെ തന്നെ ആൻറ്റിബയോട്ടിക്, വേദന സംഹാരികൾ പോലെയുള്ള മരുന്നുകളും വേണ്ടി വന്നേക്കാം.
പക്ഷേ മൃഗങ്ങൾ കടിച്ചിട്ടുണ്ടാകുന്ന മുറിവുകൾ അത് വലിയ മുറിവുകളാണെങ്കിൽ കൂടി സാധാരണയായി സ്റ്റിച്ച് ചെയ്യാറില്ല. അത് അങ്ങനെ തന്നെ വെക്കുകയാണ് സാധാരണയായിട്ട് ചെയ്യുന്നത്. അങ്ങനെ മുറിവ് തുന്നാതിരിക്കുന്നതിൻ്റെ കാരണം ഇങ്ങനെ തുന്നുന്ന സമയത്ത് വൈറസിൻ്റെ അപ്ടേക്ക്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വൈറസ് കൂടുതൽ അബ്സോർബ് ചെയ്യപ്പെടാനുള്ള സാഹചര്യം ഉണ്ടാകാനുള്ള ഇടയുണ്ട്. അതുകൊണ്ടാണ് അത് ഇമ്മീഡിയറ്റ്ലി സ്റ്റിച്ച് ചെയ്യാത്തത്. അപ്പോൾ ഇതാണ് ആൻറ്റി റാബീസ് പ്രതിരോധ ചികിത്സയുടെ ഗൈഡ് ലൈൻസ്. അപ്പോൾ സാധാരണയായിട്ട് ഒരുപാട് ആളുകൾ ഇതിനെപ്പറ്റി ഒരുപാട് സംശയങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ സാധാരണയായി നമ്മൾ കേട്ടിട്ടുള്ള കുറച്ച് സംശയങ്ങളും കൂടി നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഒന്ന്, ഏതൊക്കെ മൃഗങ്ങൾ കടിച്ചാലാണ് റാബീസിനെതിരെയുള്ള പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുക്കേണ്ടത്? നമ്മൾ നേരത്തെ പറഞ്ഞു, മനുഷ്യരിൽ അസുഖമുണ്ടാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സോഴ്സ് എന്ന് പറയുന്നത് പട്ടികളാണ്. ഏകദേശം 90% അസുഖവും പട്ടികളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ വീട്ടിലുള്ള പൂച്ചകൾ മറ്റൊരു പ്രധാന രോഗവാഹകരാണ്. നാൽക്കാലികളായിട്ടുള്ള ആട്, പശു തുടങ്ങിയവയിലും റാബീസ് അല്ലെങ്കിൽ പേവിഷബാധ ഉണ്ടാകാറുണ്ട്. ഇവ വഴിയും മനുഷ്യരിലേക്ക് അസുഖം വരാം. വീട്ടിൽ വളർത്തുന്ന കോഴികൾ അല്ലെങ്കിൽ മറ്റ് പക്ഷികളിൽ സാധാരണയായി റാബീസ് രോഗം ഉണ്ടാവാറില്ല. പക്ഷികളുടെ കാര്യം പറയുമ്പോൾ വേറെ നമ്മുടെ വവ്വാൽ അല്ലെങ്കിൽ ബാറ്റ്, ഇത് പക്ഷിയല്ല, പറക്കുന്ന സസ്തനിയാണ്. സസ്തനിയാണെങ്കിൽ കൂടി ഇന്ത്യയിൽ കാണപ്പെടുന്ന ബാറ്റുകളിൽ ഇതുവരെ റാബീസ് വൈറസിൻ്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷേ വിദേശ രാജ്യങ്ങളിൽ ഈ ബാറ്റ് അല്ലെങ്കിൽ വവ്വാലിൻ്റെ കടികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പൂച്ച കടിച്ചിട്ടില്ല, മാന്തിയിട്ടേ ഉള്ളൂ, കുത്തിവയ്പ്പ് എടുക്കണോ? കുത്തിവയ്പ്പ് തീർച്ചയായിട്ടും എടുക്കണം. കാരണം നിങ്ങൾ പൂച്ചയെ നിരീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പൂച്ച അതിൻ്റെ നഖങ്ങൾ എപ്പോഴും നക്കി വൃത്തിയാക്കുന്ന ഒരു ജീവിയാണ്. അതുകൊണ്ട് തന്നെ പൂച്ച മാന്തിയാലും ഉമിനീര് മനുഷ്യനിലേക്ക് കോണ്ടാക്ട് വരുന്നുണ്ട്. അതുകൊണ്ട് പേവിഷബാധക്കുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കടിച്ചിട്ടില്ല, മാന്തൽ മാത്രമാണെങ്കിൽ കൂടിയും കുത്തിവയ്പ്പ് എടുക്കേണ്ടതാണ്. പേവിഷബാധയേറ്റിട്ട് ചത്തുപോയ പശുവിൻ്റെ പാല് കുടിച്ചിരുന്നു, കുത്തിവയ്പ്പ് എടുക്കണം. സാധാരണയായിട്ട് ഒരുപാട് ആൾക്കാർ, ഒരു വീട്ടിലുള്ള ആൾക്കാരും അയൽപക്കത്തിലുള്ള ആൾക്കാരും എല്ലാവരും വളരെയധികം പരിഭ്രാന്തരാകുന്ന ഒരു അവസ്ഥയാണ്. ഒരു പശു പെട്ടെന്ന് പേളകി ചത്തു, അതിനുശേഷമാണ് അവരറിയുന്നത് അതിന് മുമ്പത്തെ ദിവസം വരെ പശുവിൻ്റെ പാല് കുടിച്ചിരുന്നു. അപ്പോൾ പേവിഷബാധക്ക് സാധ്യതയുണ്ടോ? കുത്തിവയ്പ്പ് എടുക്കേണ്ട കാര്യമുണ്ടോ? ഈ ഒരു സാഹചര്യത്തിൽ തിളപ്പിച്ച പാലാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ കുത്തിവയ്പ്പിൻ്റെ ആവശ്യമില്ല. ആ തിളപ്പിക്കുന്ന ടെമ്പറേച്ചറിൽ റാബീസ് വൈറസ് നശിച്ച് പോകും. അതുപോലെ തന്നെ പാസ്ചറൈസ് ചെയ്ത പാലാണെങ്കിലും പേടിക്കേണ്ട കാര്യമില്ല, ആ ഒരു വൈറസ് നിർവീര്യമായിട്ടുണ്ടാവും. ആ കണ്ടീഷനിൽ നമുക്ക് പേവിഷബാധക്കെതിരെയുള്ള കുത്തിവയ്പ്പുകൾ എടുക്കേണ്ട ആവശ്യം ഇല്ല. ഇനി പച്ചപ്പാല് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ, അങ്ങനെ സാധാരണയായിട്ട് ആരും ചെയ്യാറില്ല, പച്ചപ്പാല് കുടിച്ചിട്ടുണ്ടെങ്കിൽ തിയററ്റിക്കലി അസുഖം വരാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ വായിൽ മുറിവുകളോ ചെറിയ പോറലുകളോ ഉണ്ടെങ്കിൽ തിളപ്പിക്കാത്ത പാലാണ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അസുഖം വരാനുള്ള സാധ്യതയുണ്ട്. മുയലുകൾ, വീട്ടിൽ കാണുന്ന ചെറിയ ചുണ്ടലികൾ തുടങ്ങിയ മൃഗങ്ങളൊന്നും സാധാരണ റാബീസ് പരത്തുന്ന മൃഗജീവികളല്ല. അപ്പോൾ അവയുടെ കടിയേറ്റ് കഴിഞ്ഞാൽ സാധാരണഗതിയിൽ പ്രതിരോധ കുത്തിവയ്പ്പുകളുടെ ആവശ്യം ഇല്ല. പക്ഷേ വലിയ എലി, പെരിച്ചാഴി പോലെയുള്ള പെരിച്ചാഴി, മലയണ്ണാൻ തുടങ്ങിയ ജീവികൾ അസുഖം പരത്തുന്നവയാണ്. അപ്പോൾ എന്തോ ഒരു കടിച്ചു, അത് ചെറിയ എലിയാണോ വലിയ എലിയാണോ എന്നൊക്കെ സംശയമുണ്ട്, കുത്തിവയ്പ്പ് എടുക്കണമെന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു സംശയം വരികയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും സംശയം വെച്ച് നിൽക്കരുത്. മുറിവ് നന്നായിട്ട് കഴുകുക, എത്രയും പെട്ടെന്ന് തൊട്ടടുത്ത ആശുപത്രിയിലോട്ട് പോവുക, ഡോക്ടർ കണ്ട് പരിശോധിച്ചതിന് ശേഷം ഒരു യുക്തിസഹമായ ഒരു തീരുമാനം എടുക്കുന്നതായിരിക്കും. സാധാരണയായി കണ്ടുവരുന്ന മറ്റൊരു സംശയം, ആൾക്കാർ തൊട്ടടുത്ത വീട്ടിലെ പട്ടിയാണ്, കുത്തിവയ്പ്പുകളൊക്കെ എടുത്തിട്ടുണ്ട്, ആ പട്ടി കടിച്ചു, ഞാൻ കുത്തിവയ്പ്പ് എടുക്കണോ? കുത്തിവയ്പ്പ് തീർച്ചയായും എടുക്കേണ്ടതാണ്. കാരണം നമ്മുടെ നാട്ടിൽ മൃഗങ്ങൾക്ക് കൊടുക്കുന്ന വാക്സിൻ്റെ ഗുണനിലവാരം ഉറപ്പുവരുത്താനോ അല്ലെങ്കിൽ മൃഗങ്ങളിലുള്ള പ്രതിരോധ ആൻറ്റിബോഡിയുടെ അളവ് കണ്ടുപിടിക്കാനുള്ള ശാസ്ത്രീയമായ സംവിധാനങ്ങളൊന്നും നിലവിലില്ല. അതുകൊണ്ട് ടു ബി ഓൺ ദ സേഫർ സൈഡ് എപ്പോഴും കുത്തിവയ്പ്പ് എടുക്കുന്നതാണ് നല്ലത്. പേവിഷബാധക്കെതിരെ നേരത്തെ കുത്തിവയ്പ്പുകൾ എടുത്തതാണ്, ഇപ്പോൾ വീണ്ടും പട്ടി കടിച്ചു, കുത്തിവയ്പ്പ് എടുക്കേണ്ട കാര്യമുണ്ടോ? സാധാരണഗതിയിൽ നമ്മൾ വാക്സിനേഷൻ ഷെഡ്യൂൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് 5 ഡോസ് വാക്സിൻ എടുത്ത ആളാണെങ്കിൽ ഇതിനെതിരെയുള്ള പ്രതിരോധ ശക്തി ദീർഘകാലം നിലനിൽക്കുന്നതാണ്.
അപ്പോൾ 3 മാസത്തിനുള്ളിലാണ് വീണ്ടും കടിയേൽക്കുന്നതെങ്കിൽ ഒരു കുത്തിവയ്പ്പിൻ്റെയും ആവശ്യമില്ല. മുറിവ് നന്നായി കഴുകിയാൽ മാത്രം മതിയാവും. 3 മാസത്തിന് ശേഷം ആണെങ്കിൽ 2 ഡോസ് 0-3, അതായത് ആദ്യം ആശുപത്രിയിൽ പോകുന്ന ദിവസം 1 ഡോസ്, അത് കഴിഞ്ഞ് 3-ാമത്തെ ദിവസം 1 ഡോസ്, അങ്ങനെ 2 ഡോസ് മാത്രം മതിയാകും. അതുപോലെ തന്നെ കാറ്റഗറി 3 മുറിവാണെങ്കിൽ കൂടി മുറിവിന് ചുറ്റും എടുക്കുന്ന ഇമ്മ്യൂണോഗ്ലോബുലിൻ ഇഞ്ചക്ഷൻ എടുക്കേണ്ട ആവശ്യമില്ല. പട്ടി കടിക്കുന്നതിന് മുമ്പ് വാക്സിനേഷൻ എടുക്കാൻ പറ്റുമോ? വീട്ടിൽ പട്ടിയെയും പൂച്ചയെയും വളർത്തുന്ന ആളുകൾ, അല്ലെങ്കിൽ മൃഗങ്ങളെ പരിപാലിക്കുന്ന ആൾക്കാർ, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഹൈ റിസ്ക് ഗ്രൂപ്പ് ആൾക്കാരാണ്. അങ്ങനെയുള്ള ആൾക്കാർ കടിക്കുന്നതിന് മുമ്പ് തന്നെ പ്രീ എക്സ്പോഷർ പ്രൊഫൈലാക്സിസ് എന്ന് പറയും, കുത്തിവയ്പ്പ് എടുക്കുന്നത് വളരെ നല്ലതാണ്. അത് 3 ഡോസ് 0, 7, 28 ഈ 3 ദിവസങ്ങളിലായിട്ടാണ് കുത്തിവയ്പ്പ് എടുക്കേണ്ടത്. ഇങ്ങനെ 3 ഡോസ് കുത്തിവയ്പ്പ് എടുത്ത ആൾക്ക് പിന്നീട് കടിയേൽക്കുകയാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മുറിവ് നന്നായിട്ട് കഴുകുക, അതിനുശേഷം 2 ഡോസ് വാക്സിൻ മാത്രം മതിയാകും. 0-3 ആന്റി റാബീസ് ഇമ്മ്യൂണോഗ്ലോബുലിൻ, മുറിവിന് ചുറ്റും എടുക്കുന്ന ഇമ്മ്യൂണോഗ്ലോബുലിൻ ഇഞ്ചക്ഷന്റെ ആവശ്യം ഇല്ല. വേറെ സാധാരണയായി ആൾക്കാർ ചോദിച്ചു വരുന്ന ഒരു സംശയം, ഗർഭിണിയാണ്, കുത്തിവയ്പ്പ് എടുക്കാൻ പറ്റുമോ? തീർച്ചയായും എടുക്കണം. ഗർഭിണികളോ മുലയൂട്ടുന്ന അമ്മമാരും നവജാത ശിശുക്കൾ ആരും ആവട്ടെ, ഇതുപോലെ കടിയേൽക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും റാബീസിനെതിരെയുള്ള പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുക്കേണ്ടതാണ്. ഇനി ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ചില ആൾക്കാർക്കെങ്കിലും ഒരു സംശയം വരാം, ഒരു 1-2 മാസം മുമ്പ് പൂച്ച മാന്തിയിരുന്നു, അന്നത് കാര്യമാക്കിയില്ല, ഇനിയിപ്പോൾ പോയി വാക്സിൻ എടുക്കേണ്ട കാര്യമുണ്ടോ? സാധാരണയായിട്ട് നമ്മളിപ്പം പറഞ്ഞു, മൃഗങ്ങളിൽ പേവിഷബാധ ഇളകിക്കഴിഞ്ഞാൽ സാധാരണഗതിയിൽ അവ 10 ദിവസത്തിലധികം ജീവിച്ചിരിക്കാറില്ല. അപ്പോൾ നിങ്ങളുടെ കടിച്ചാലെ മാന്തിയ മൃഗങ്ങൾ ഇപ്പോഴും ജീവനോടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ കുത്തിവയ്പ്പ് എടുക്കേണ്ട ആവശ്യമില്ല. ഇത് പട്ടിക്കും പൂച്ചക്കും മാത്രമാണ് ബാധകം. മറ്റ് മൃഗങ്ങൾ, വന്യജീവികൾ, അവയ്ക്കൊന്നും ഈ 10 ദിവസത്തിൻ്റെ കണക്കില്ല. പക്ഷേ മനുഷ്യരിൽ കടിയേറ്റ് കഴിഞ്ഞിട്ട് 1 മാസം മുതൽ 3 മാസം വരെയാണ് സാധാരണ ഇൻക്യുബേഷൻ പീരീഡ്. ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറഞ്ഞാൽ ലക്ഷണങ്ങൾ വരുന്നതിന് മുമ്പുള്ള സമയം. ആവറേജ് ഇൻക്യുബേഷൻ പീരീഡ് 1 മാസം മുതൽ 3 മാസം വരെയാണ്. പക്ഷേ കടിയേറ്റ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും പേവിഷബാധ റിപ്പോർട്ട് ചെയ്ത കേസുകളുണ്ട്. അതുകൊണ്ട് എപ്പോഴാണോ കടിയേറ്റത് അപ്പം തന്നെ എടുക്കുക. ഇനി അങ്ങനെ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ എത്ര വൈകിയാലും കുത്തിവയ്പ്പ് എടുക്കേണ്ടതാണ്. അതിനിപ്പം ആഴ്ചകളോ മാസങ്ങളോ കഴിഞ്ഞിട്ടായാലും കുത്തിവയ്പ്പ് തീർച്ചയായും എടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു, പേവിഷബാധ എന്നത് അസുഖ ലക്ഷണങ്ങൾ വന്നു കഴിഞ്ഞാൽ 100% മരണസാധ്യതയുള്ള ഒരു അസുഖമാണ്. പക്ഷേ നമ്മളത് കൃത്യമായി മനസ്സിലാക്കി പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ 100% പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അസുഖം കൂടി ആണ്. അതുകൊണ്ട് കൃത്യമായ പ്രതിരോധ കുത്തിവയ്പ്പുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, മുറിവ് പറ്റിക്കഴിഞ്ഞാൽ നന്നായിട്ട് സോപ്പ് ഉപയോഗിച്ച് മുറിവ് കഴുകുക, എത്രയും പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ പോയി കൃത്യമായ കുത്തിവയ്പ്പുകൾ എടുക്കുക. നമുക്ക് ഈ അസുഖം 100% പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും. താങ്ക് യു. Issued in public interest by Baby Memorial Hospital, Calicut.